എല്ലാവർക്കും ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ മുളക് എങ്ങനെ കഴുകി ഉണക്കാമെന്നാണ് ഞാനിന്ന് കാണിക്കുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതി അറിയിക്കുക. സെർച്ചിൽ ടിപ്സ് ആൻഡ് ട്രിക്സ് ബൈ സൗദ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഞാനിട്ട എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കിയാലോ. ഞാൻ മുളകൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഇനി സിങ്കിലേക്ക് ഒരു പാത്രം ഇറക്കി വെക്കുന്നുണ്ട്. ഇനി ടാപ്പൊന്ന് തുറന്നിടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിനി മുളക് ഇതൊക്കെ നല്ലോണം വൃത്തിയാക്കി എടുത്ത മുളകാണ്. എൻ്റേത് 2 കിലോ മുളകുണ്ട്. ഞാനിത് ഈ വെള്ളത്തിലേക്ക് കുറച്ചായിട്ട് ഇട്ടിട്ട് കഴുകിയെടുക്കുകയാണ്. കൂടുതൽ സമയം വെള്ളത്തിലിട്ട് വെക്കരുത് കേട്ടോ, പിന്നെ മുളക് ഉണങ്ങാനില്ല. ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്, വെള്ളം ഒന്ന് വാർക്കാൻ വേണ്ടിയിട്ട്. മുളകിൽ വലിയ വൃത്തികേടൊന്നുമില്ല, വെള്ളം തെളിഞ്ഞിരിക്കണേ. ഞാൻ കുറച്ചും കൂടെ മുളക് വീണ്ടും ഇതിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ കഴുകിയെടുക്കട്ടെ. വെള്ളത്തിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ഞാനിത് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ബാക്കി മുളകും കൂടെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആവാൻ വെക്കുന്നുണ്ട്. എൻ്റെ മുളകൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ വലിയൊരു ടവലിലേക്ക് ഈ മുളക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ 3-4 പ്രാവശ്യമായിട്ടാണ് കേട്ടോ അത് കഴുകിയെടുത്തത്, ഒന്നിച്ചിട്ടിട്ട് കഴുകിയിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് ടർക്കിയൊന്ന് നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കണം. ഞാനിത് വാഷിംഗ് മെഷീനിലിട്ടിട്ടാണ് ഡ്രൈ ആക്കി എടുക്കുന്നത്. ഞാൻ നന്നാക്കി ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു തുണിയും കൂടെ വൃത്തിയുള്ള തുണിയിലേക്ക് ആക്കിയിട്ട് കെട്ടുന്നുണ്ട്. അഥവാ ചിലപ്പം മറ്റതിൻ്റെ കെട്ട് പൊട്ടിപ്പോയാലേ വാഷിംഗ് മെഷീനിൽ മുഴുവൻ മുളകായി പോകും. ഞാനിത് ഈ തുണിയിലും കൂടെ നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. ഞാനിനി ഇതൊന്ന് വാഷിംഗ് മെഷീനിലിടുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇനി ഡ്രയറിലിട്ടിട്ട്, അത് ബാത്റൂമിലാട്ടോ, ഞങ്ങളെ വാഷിംഗ് മെഷീനുള്ളത് ഉപയോഗിക്കാത്ത ബാത്റൂമാണ്. അതിലിട്ടും ഡ്രയറിലിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കറങ്ങി വരട്ടെ. ഞാൻ ഹൈ സ്പീഡിലാണ് ഇട്ടത്. അത് കറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്തു നോക്കാം. ഒന്ന് വെയിൽ കൊള്ളിക്കണം കേട്ടോ. ഒരു ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളണം, എന്നാലേ ഉള്ളൂ നമുക്ക് നല്ല ഇതായിട്ട് വരുള്ളൂ, പൊടിപ്പിക്കാനുള്ള പാകത്തിൽ. അപ്പോൾ ഞാനിതൊക്കെ എട്ടഴിച്ച് ഒന്ന് കാണിച്ചു തരാം. വെള്ളമൊക്കെ പോയിട്ടുണ്ട് അതിലത്തെ. ഞാനിത് ഒന്ന് പുറത്ത് സിറ്റ് ഔട്ടിൽ, മേലത്തെ സിറ്റ് ഔട്ടിൽ ഇടുന്നുണ്ട്, കാണിച്ചു തരാം. ഞാൻ മേലത്തെ സിറ്റ് ഔട്ടിൽ ഒരു നല്ല വൃത്തിയുള്ള തുണി വിരിച്ചിട്ട് അതിലിട്ടിരിക്കുകയാണ്. ഇന്നും നാളെയും കൂടെ 2 ദിവസത്തെ വെയിൽ കൊണ്ടാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മുളക് കഴുകി ഇട്ടാൽ കുറേ ദിവസം കഴിയും കിട്ടാൻ.
ഉണങ്ങി കിട്ടാൻ. അപ്പോൾ ഇത് ഞാൻ മുളക് നന്നായിട്ടൊന്ന് വാഷിംഗ് മെഷീനിലിട്ടിട്ട് അതേപോലെ ഇതാ നന്നായിട്ടൊന്ന് ഉണക്കി എടുത്തുകൊണ്ട് ഞാനിതാ ഇത് ഒരു കവറിലാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും മുളക് ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ കമൻറ്റ് എഴുതി അറിയിക്കുക. ഇനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നത് വരെ ബൈ ബൈ.